ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഭാഗത്തിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണ് നമുക്കൊരു പോസ്റ്റ് അയക്കേണ്ടത്, അതിന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, നമ്മൾ പോസ്റ്റ് അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുഴുവൻ തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പോസ്റ്റ് അയക്കുന്നതിന് മുമ്പായി ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എന്ത് സാധനമാണോ പോസ്റ്റ് ചെയ്യുന്നത് അത് നല്ല രീതിയിൽ തന്നെ കവർ ചെയ്തിരിക്കണം. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഫ്രം അഡ്രസ്സും ടു അഡ്രസ്സും എഴുതേണ്ടതായിട്ടുണ്ട്. ഫ്രം അഡ്രസ്സ് എന്ന് പറയുന്നത് അയക്കുന്ന ആളുടെ, അതായത് സെൻഡറുടെ അഡ്രസ്സും ടു അഡ്രസ്സ് എന്ന് പറയുന്നത് സ്വീകരിക്കുന്ന ആൾ, അതായത് റിസീവറുടെ അഡ്രസ്സുമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഫ്രം അഡ്രസ്സ് കൊടുക്കാം. ഫ്രം അഡ്രസ്സ് നമ്മളുടെ പോസ്റ്റിൻ്റെ ഇടതുവശത്തായിട്ട് അവിടെ ഫ്രം എന്നതിന് എഴുതിയതിന് ശേഷം അതിൻ്റെ താഴെയായിട്ട് ആരാണോ അയച്ചു കൊടുക്കുന്നത് അയാളുടെ പേര്, അഡ്രസ്സ്, അതുപോലെ തന്നെ പിൻകോഡ്, മൊബൈൽ നമ്പർ കൂടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അടുത്തതായിട്ട് ടു അഡ്രസ്സ്, അതായത് റിസീവറുടെ അഡ്രസ്സ്. റിസീവറുടെ അഡ്രസ്സ് നമ്മളുടെ പോസ്റ്റിൻ്റെ വലതുവശത്തോട് ചേർന്ന് കുറച്ചുകൂടി മുകളിലായിട്ട് ഇതേ രൂപത്തിലാണ് എഴുതേണ്ടത്. അപ്പോൾ അവിടെ എഴുതേണ്ടത് ആരാണോ സ്വീകരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പേര്, അഡ്രസ്സ്, മൊബൈൽ നമ്പർ, പിൻകോഡ്, ഡിസ്ട്രിക്ട്, ഇത്ര കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ ആണ്. ഒരു ഒരു നോർമൽ പോസ്റ്റ് അയക്കുമ്പോൾ ഉള്ള ഫോർമാറ്റ് ഇതാണ്. ഇനി അടുത്തതായിട്ട് സ്പീഡ് പോസ്റ്റിനെ നോക്കാം. സ്പീഡ് പോസ്റ്റ് നോർമൽ പോസ്റ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത് കുറച്ചുകൂടി സ്പീഡിലെത്തും എന്നുള്ളതാണ്. അപ്പോൾ സ്പീഡിലെത്തുന്നത് കൊണ്ട് തന്നെ നോർമൽ പോസ്റ്റിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി ക്യാഷ് കൂടുതലായിരിക്കും നമ്മൾക്ക് സ്പീഡ് പോസ്റ്റ് സർവീസിന് ആകുന്നത്. അപ്പോൾ അതിൻ്റെ ഫോർമാറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ രൂപത്തിലാണ് സ്പീഡ് പോസ്റ്റിൻ്റെ ഫോർമാറ്റ് വരുന്നത്. വലിയ വ്യത്യാസമൊന്നുമില്ല. സ്പീഡ് പോസ്റ്റ് എന്ന് നമ്മൾ മുകൾ ഭാഗത്തായിട്ട് എഴുതിയിരിക്കുക എന്നുള്ളതാണ് വ്യത്യാസമായിട്ട് വരുന്നത്. പിന്നെ ഫ്രം അഡ്രസ്സ് നമ്മളുടെ പോസ്റ്റിൻ്റെ ഇടതുവശത്തായിട്ടും ടു അഡ്രസ്സ് വലതുവശത്തുമായി എഴുതുക. അപ്പോൾ അതിനുശേഷമായി നമ്മൾ പോസ്റ്റ് ഓഫീസിൽ കൊടുക്കുന്ന ടൈമിൽ സ്പീഡ് പോസ്റ്റിൻ്റെ ഒരു സ്റ്റിക്കർ കൂടി അവർ അടയ്ക്കുന്നതാണ്. അതുപോലെ തന്നെ കുറച്ചുകൂടി ക്യാഷ് നോർമലിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ സ്പീഡ് പോസ്റ്റ് അയക്കുന്ന ടൈമിൽ നമുക്കതിന് ഒരു നമ്പർ ലഭിക്കുന്നതാണ്. ആ നമ്പർ വെച്ചുകൊണ്ട് നമുക്ക് സ്പീഡ് പോസ്റ്റ് ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് നല്ലൊരു ഓപ്ഷനാണ്. സ്പീഡ് പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത് എവിടെ എത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് സെൻഡർക്കും റിസീവർക്കും ആ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് കണ്ടെത്താനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ അഡ്രസ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ഒരു പോസ്റ്റ് ഓഫീസിലേക്ക് ചെല്ലുക. അവരുടെ അടുത്ത് ഈ പോസ്റ്റ് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ പോസ്റ്റിലത്തെ അഡ്രസ്സ് കാര്യങ്ങളെല്ലാം അവർ കമ്പ്യൂട്ടറിൽ എൻ്റർ ചെയ്തതിന് ശേഷം അവരതിൽ നിന്നൊരു സ്റ്റിക്കർ എടുത്തതിന് ശേഷം നമ്മളുടെ ഈ പോസ്റ്റിൻ്റെ മുകളിലോട്ടേക്ക് അതിന് ഒരു നിശ്ചിത തുക നമ്മളെ സർവീസ് ചാർജായിട്ട് ഈടാക്കുകയും ചെയ്യുന്നതാണ്. കൂടുതലായി എന്തെങ്കിലും കറക്ഷനുകൾ കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ തന്നെ ചെയ്തുകൊള്ളും. നമ്മൾ പറഞ്ഞാൽ മതി നമുക്ക് ഇന്ന പർപ്പസിന് വേണ്ടിയിട്ടാണ്, എന്താണ് നമ്മൾ അയക്കുന്നുള്ള കാര്യം, അതുപോലെ തന്നെ നമ്മൾ ഇന്ന വ്യക്തിക്കാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റ് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ശരിയാക്കാനായിട്ട് പറഞ്ഞാൽ മതി. അവർ തന്നെ ആ പോസ്റ്റ് ഓഫീസിലിരിക്കുന്ന അസിസ്റ്റൻ്റ് തന്നെ ചെയ്തുകൊള്ളും. അതിനുശേഷം നമുക്ക് ഒരു പോസ്റ്റ് ഓഫീസിൽ നിന്ന് ചെറിയ ഒരു സ്ലിപ്പ് ലഭിക്കുന്നതാണ്. അതിൽ നമ്മൾ കൊടുത്തിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാകും. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. താങ്ക് യു ഫോർ വാച്ചിങ്.